നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനേ. നമ്മളിന്ന് വന്നിരിക്കുന്നത് ട്രീ സ്പിനാച്ച് അല്ലെങ്കിൽ യമൻസ എന്നറിയപ്പെടുന്ന ചീരയില കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ തോരൻ ആയിട്ടാണ്. അപ്പം ഞാനിവിടെ ഒരു പിടി യമൻസ ഇല എടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി കഴുകി വൃത്തിയാക്കണം. ഇനി നമുക്കതിൻ്റെ തണ്ട് കളയാം. അടുത്തതായിട്ട് നമ്മൾ ഈ ഇലകളെ ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് കടുക്, ഉഴുന്ന് പരിപ്പ്, വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചെറുതാക്കി അരിഞ്ഞ സബോളയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നാളികേരം, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇലയിലേക്ക് കുറച്ച് വേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചേർത്തിളക്കി കുറച്ച് നേരം അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ച മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിന് നന്നായി ഇളക്കി യോജിപ്പിച്ച് 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ യമൻസ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയായി ഉടൻ വരാം. ബൈ.